വെൽക്കം ബാക്ക് അരുമിഷി ലവേഴ്സ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് എൻ്റെ ബാഗിൻ്റെ ഒരു കളക്ഷനാണ്. എൻ്റെ ബാഗ് കളക്ഷൻ എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര കുറേ കളക്ഷനൊന്നുമില്ല കേട്ടോ, കുറേ ബാഗ്സ് ഒന്നുമില്ല, കുറച്ചുണ്ട്. പക്ഷെ അതിൽ തന്നെ ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ച ബാഗ്സ് വളരെ വളരെ കുറച്ചാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ കുറേ പേർക്ക് അറിയാം അവളെ പറ്റി. അവളാണെങ്കിൽ കൂടുതലും ബാഗ് ഗിഫ്റ്റ് ചെയ്തിട്ടുള്ളത്. ആള് സിഡ്നിയിലാണ് കേട്ടോ. അപ്പോൾ അവളെനിക്ക് ഓരോ തവണ വരുമ്പോഴും കുറേ ബാഗ്സ് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് കുറച്ച് ബാഗ്സ് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ കുറച്ച് അവൾ കൊണ്ടുവന്ന ബാഗ്സ് കുറച്ച് വീട്ടിലിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ്, മെയിൻലി അവളുടെയാണ്, അവളുടെ ഗിഫ്റ്റാണ് ഞാൻ കാണിച്ചു തരുന്നത്. പിന്നെ എനിക്ക് ബാഗിനോട് ഭയങ്കര ക്രേസ് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്ന് ചോദിച്ചിട്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് എനിക്കിഷ്ടമാണ് കേട്ടോ. എന്തായാലും നമ്മുടെ ഒരു ആക്സസറീസ് അല്ലേ ബാഗ് എന്ന് പറയുന്നത്. നല്ലൊരു ആക്സസറീസിൽ ഉൾപ്പെടുന്ന ഒരാളാണ്, നന്നായിട്ട് നമ്മുടെ സ്റ്റൈൽ ഒന്ന് നമ്മുടെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരാളാണ്. ബാഗ് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കാര്യമാണ് ബാഗ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് ബാഗിലേക്ക് കടക്കാം. പിന്നെ എൻ്റെ ഒരു ചോയ്സ് എന്ന് പറയുന്നത് എനിക്കറിയില്ല കേട്ടോ. ചിലവർക്ക് ഇപ്പം മെജോറിറ്റി ആളുകൾക്കും ഇഷ്ടപ്പെടുന്നതാണോ ഇഷ്ടപ്പെടാത്തതാണോ അതൊന്നും നമ്മൾ നോക്കേണ്ട. ജസ്റ്റ് നമുക്ക് ബാഗ്സ് കാണിച്ചു തരാം. പിന്നെ പ്രൈസ് ഒന്നും എനിക്ക് ഓർമ്മയില്ല, ഓർമ്മ ഉണ്ടെങ്കിൽ ഞാൻ പറയാം കേട്ടോ. ഒന്നാമത്തേത് ഇതാ കണ്ടോ, ഭയങ്കര ഒരു സിമ്പിൾ ഈ ഡെനിമിൻ്റെ ഒരു ബാഗാണ് കണ്ടോ. ഇത്രയേ ഉള്ളൂ ഈ ഒരു ബാഗ്. നമ്മുടെ തുണി സഞ്ചി പോലത്തെ ഒരു ബാഗാണിത്. ഇത് കൂസെന്ന് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. 99 രൂപയ്ക്കാണ് ഇത് വാങ്ങിച്ചത്. നല്ല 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 ഡെനിമാണ്. ഒറ്റ കമ്പാർട്ട്മെൻറ്റേ ഉള്ളൂ കണ്ടോ, ഇത്രയേ ഉള്ളൂ ഈ ഒരു ബാഗ്. ഇത് ഒറ്റ കമ്പാർട്ട്മെന്റുള്ള ഒരു ബാഗ്. എന്താണ്, കുറച്ച് നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യം സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് കൊണ്ടു നടക്കാം കേട്ടോ. ചിലവർക്ക് ഇതൊരു തുണിസഞ്ചി ആയിട്ട് തോന്നും. പക്ഷേ സ്റ്റിൽ നമ്മുടെ എന്താണ് ഭയങ്കര ടോപ്പ് ആൻഡ് ഇൻഫ്ലുവൻസസ് ഒക്കെ ഒരുപാട് അതിനുശേഷം സ്റ്റൈൽ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഒരു ഡെനിം ബാഗ്. അപ്പോൾ ഇതാണ് എൻ്റെ ആദ്യത്തെ ഈ വളരെ അടുത്ത് ഞാൻ വാങ്ങിച്ചൊരു ബാഗാണ് കേട്ടോ. കൂസെന്ന് വാങ്ങിച്ചാണ്, 99 രൂപയ്ക്ക്. ഇനി അടുത്തത് കാണിക്കാൻ പോകുന്നത് ഇതിപ്പോ മെജോറിറ്റി ആളുകളുടെയും കയ്യിലുണ്ടാവും. നിങ്ങൾ ഈ ഒരു കണ്ടോ, ഈ ഒരു വള്ളിയില്ല, അതൊരു സ്ക്വയർ ബാഗാണ് കണ്ടോ. ഇവിടെ ഈ ഒരു ടെക്സ്റ്റേർഡ് ലെതർ പോലത്തെയാണ് ബാക്കിൽ. ലെതറൊന്നുമല്ല, പ്ലെയിൻ ഒരു ഇത്. ഇവിടെ ചെറുതായിട്ട് കണ്ടോ ഇത് പോയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ എനിക്ക് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയൊരു കാര്യം ഈ ഒരു വള്ളിയാണ് കണ്ടോ. ഇത് മിക്കോടെയും കയ്യിലുണ്ടാവും കേട്ടോ. ഇപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഞാൻ ക്ലബ് ഫാക്ടറിയിൽ നിന്നാണ് വാങ്ങിച്ചതെന്നാണ് എനിക്ക് എൻ്റെ ഒരു ഓർമ്മ. ഇതൊരു കണ്ടോ, ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു കമ്പാർട്ട്മെൻറ്റും പിന്നെ ഇതോ ചെറിയൊരു സിബും, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതിനുള്ളിൽ എന്തോ കിടക്കുന്നുണ്ട്, നോക്കട്ടെ. കാശാണോ എന്തോ, കാശാവാൻ വഴിയില്ല, ഇല്ല എന്തോ വലിയില്ലാണ്, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇതാണ് സെക്കൻഡ് ബാഗ് കണ്ടോ. രസമുള്ള സാധാരണ ഒരു ബാഗ്. നമുക്കിത് ഇങ്ങനെ ക്രോസ് ബോഡി ആയിട്ട് ഇടാം, അല്ലെങ്കിൽ ഇങ്ങനെ ഇടാം, എങ്ങനെ വേണമെങ്കിലും ഇടാം. ബാഗ് കാണിക്കുമ്പോഴേ ഞാൻ വിചാരിച്ച് കയ്യിലുള്ള ക്ലച്ചും കൂടി ഒന്ന് കാണിച്ചേക്കാന്ന്. ക്ലച്ച് പേഴ്സ് എനിക്ക് കുറേ ക്ലച്ചസ് ഒന്നും ഇല്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതിൽ ഒരിത് ഈ ഒരു ക്ലച്ചാണ്. ഇത് എനിക്ക് തോന്നുന്നു മിക്കോടെയും കയ്യിലുണ്ടാവും ഈ ഒരു മുത്തിൻ്റെ ക്ലച്ച്. വളരെ പഴയ ഒരു പഴയതാണ്, പക്ഷേ സ്റ്റിൽ എപ്പോഴും ഇന്നായിട്ടുള്ളൊരു പേഴ്സാണിത്. ക്ലച്ച് കണ്ടോ, ഇതാണ്. ഇതിനകത്ത് വലുതായിട്ട് സംഭവങ്ങളൊന്നും ഇടാൻ പറ്റില്ല കണ്ടോ. ഉള്ളിലൊരു സാറ്റിൻ ഫിനിഷായിട്ട് ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ അടയ്ക്കാം. ഇത് ഞാൻ എനിക്കൊന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓൾമോസ്റ്റ് ഒരു 7-6 വർഷം മുമ്പ് മേടിച്ചതാണ് കേട്ടോ. അതിപ്പോഴും നന്നായിട്ടിരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അന്ന് അതിന് 300 രൂപ എന്തോ ആയിട്ടുള്ളൂ, പക്ഷെ നല്ലതാണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടമുണ്ട്. നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ക്ലച്ച് പേഴ്സ് ആണിത്. അടുത്തത് ഭയങ്കര കളർഫുൾ ഒരു ബാഗാണ് ഇത് കണ്ടോ. ഇതൊരു കുഞ്ഞി ടോട്ടാണ് ഇതുണ്ട്. ഇതിങ്ങനെ ജസ്റ്റ് ഇത്രയേ ഉള്ളൂ, ജസ്റ്റ് ഇങ്ങനെ തുറക്കാം. ഇതിൻ്റെ ഉള്ളിൽ ഒരു കമ്പാർട്ട്മെൻ്റ് ഉള്ള ഒരു ബാഗ്. ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പിടിക്കുകയും ചെയ്യാം. പിന്നെ അതെ, ഉള്ളിലൊരു വള്ളിയുണ്ട് കണ്ടോ. ഇങ്ങനത്തെ ഒരു വള്ളിയില്, നല്ലൊരു ബാഗ്, നല്ല ഭംഗിയുള്ള ഒരു ഓഷ്യൻ ഗ്രീൻ കളറാണ് അല്ലേ ഇത്. ഓഷ്യൻ ഗ്രീൻ കളർ അല്ലേ. ഇത് കുറെ നാളായിട്ടും ഈ ഒരു ചെയിനിന്റെ ഇതൊന്നും പോയിട്ടില്ല കേട്ടോ. ഈ ഒരു ബാഗ് ഉണ്ടല്ലോ, പണ്ട് ഒരു ഷുഗർ ബോക്സിനോ അങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഒരു ബോക്സ് ഉണ്ടായിരുന്നു. അപ്പൊ ആ ബോക്സിൽ PR വന്നതാണ് എനിക്ക്. അപ്പൊ അന്ന് എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കാരണം ഭയങ്കര ഒരു റെയർ കളറാണ്. പിന്നെ കാണാനും നല്ല രസമുണ്ട്, നമുക്ക് ഭയങ്കരമായിട്ട് സ്റ്റൈൽ ചെയ്യാം. ഈ അടുത്തൊരു ഫോട്ടോഷൂട്ടിന്റെ സമയത്ത് ഞാൻ ഈ ബാഗ് സ്റ്റൈൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഇൻസ്റ്റാഗ്രാം എന്നെ ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തേക്കാം. ഇതാണ് ഇൻസ്റ്റാഗ്രാം ID. അപ്പൊ നിങ്ങൾക്ക് ആ ഫോട്ടോ കാണാം. അതൊന്ന് ഫോട്ടോഗ്രാഫർ അയച്ചു തന്നിട്ടില്ല. അയച്ചു കഴിയുമ്പോഴേക്കും ഒരു ഫോട്ടോ എൻ്റെ കിട്ടിയിട്ടുണ്ട്, അത് ജസ്റ്റ് ഇവിടെ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ഈ ജസ്റ്റ് എന്നുള്ള വേർഡ് ഞാൻ കുറേ യൂസ് ചെയ്യുന്നുണ്ട്, ആരോ കമൻറ്റ് ചെയ്തിരുന്നു, അതറിയാതെ പറഞ്ഞതാണ്. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെ പറഞ്ഞതിന് ശേഷം കുറേ ജസ്റ്റ് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇനി എൻ്റെ മഞ്ഞ ഭ്രമം എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് തന്നെ അടുത്തത് ഈ ഒരു മഞ്ഞ ബാഗാണ് ഉണ്ടോ. ഇത്
ഞാൻ നമ്മുടെ യൂട്യൂബിന്റെ പോപ്പ് അപ്പ് മീറ്റിന് മുംബൈയിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. അന്നൊരു ചലഞ്ച് ഉണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും അല്ലോ അല്ലേ. അപ്പോൾ അന്ന് ചലഞ്ച് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഞാൻ വാങ്ങിച്ച ബാഗാണിത്. രസമുണ്ട് കാണാനായിട്ട്, നല്ല സിമ്പിൾ ഒരു ബാഗാണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഞെക്കി തുറക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. ഉള്ളിൽ കുഞ്ഞൊരു കമ്പാർട്ട്മെന്റ് ആയിട്ടൊരു ബാഗ്, ബാക്കിലും കുഞ്ഞു സിബൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് അടുത്തത്. ഇതൊരു പ്ലെയിൻ ഡ്രസ്സിൻ്റെ ഒക്കെ കൂടെ, ബ്ലാക്കിൻ്റെ ഒക്കെ കൂടെ ജസ്റ്റ് ഇത് മാത്രം ഇട്ടിട്ട് പോയാൽ ഭയങ്കര രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. നമുക്കൊരു എത്നിക് വെയറൊക്കെ അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്യാം ഈ ഒരു ബാഗ് ഉണ്ടെങ്കിൽ. പിന്നെ അത്യാവശ്യം മൊബൈലും അങ്ങനെ സാധനങ്ങളൊക്കെ കൊള്ളും ഇതില്. ഒരു ബാഗ് ഉണ്ടോ, ഇത് ബാഗിറ്റിന്റെ ആണ് കേട്ടോ. ബാഗിറ്റിന്റെ ബാഗാണിത്. എനിക്ക് തോന്നുന്നു ഇതാണ് എന്റെ കയ്യിലുള്ള ഏറ്റവും വിലക്കൂടിയ ബാഗ് എന്ന് എനിക്ക് തോന്നുന്നു. ബാഗിറ്റിന്റെ ഇതും എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കല്യാണത്തിന്. എന്റെ ക്ലോസ് ഫ്രണ്ട് ഉണ്ട്, അന്ന് ഭയങ്കര ക്ലോസ് ഫ്രണ്ടാണ്. ഇപ്പോ അന്ന് ക്ലോസ് ഫ്രണ്ടാണ്, ഇപ്പൊ ക്ലോസ് ഫ്രണ്ട് അല്ലാന്ന് എന്താ പറയണത്. ഇപ്പോ വിളിയൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ, ബട്ട് സ്റ്റിൽ എന്താ പറയണത്, ആ ഒരു ഇത് ഇപ്പോഴും ഉണ്ട്. ഇപ്പോ ഇതിനകത്ത് കാശ് ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇല്ല, കാശൊന്നും ഇല്ല. ചില്ലർ പൈസ ഉണ്ട്, ദേ ഉണ്ടോ. ഇത്രയും കാശ് കിട്ടി ബാഗിൽ നിന്ന് ഇത്. അപ്പോൾ എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് എത്ര രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയത്. അഞ്ചു എന്ന് പറഞ്ഞാൽ അവളുടെ പേര്, അവൾ ബാംഗ്ലൂരിലാണ്. അപ്പോൾ അവൾ അയച്ചു തന്നാണ് ബാഗറ്റിൻ്റെ ഈ ഒരു ബാഗ്. ഇത് ഫ്രണ്ടിൽ ഈ ഒരു ഗ്രീൻ കളറും ബാക്കിൽ ഈ ഒരു കളറും ആണ്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഭയങ്കര ഒരു സിമ്പിൾ ബാഗ്, നമുക്ക് എല്ലായിടത്തും ഭയങ്കര കൊണ്ടുപോകാനും ഒക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ബാഗാണിത്. അപ്പോൾ ഇതാണ് അടുത്തത്. ആ ബാഗിനെ പറ്റി പ്രത്യേകിച്ച് പറയണമൊന്നുമില്ല. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു എന്താ പറയുക, ഡീസന്റ് ബാഗാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അതിനെ കുറെ യൂസ് ചെയ്തിട്ടുമുണ്ട്. ഇനി എനിക്ക് മഞ്ഞനെ പോലെ തന്നെ ഭയങ്കര ഭ്രമമുള്ളൊരു എന്താണ് പ്രിന്റ് അല്ലെങ്കിൽ കളറാണ് ഈ ഒരു ആനിമൽ പ്രിന്റ് എന്ന് പറയുന്നത്. കണ്ടോ ഈ ഒരു ബാഗ് നോക്ക്, ഭയങ്കര റിച്ച് ലുക്കിംഗ് ബാഗാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇങ്ങനെ ഇത് വെച്ചിട്ട് ഈ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ലോക്ക് ചെയ്യാം. കണ്ടോ, ഇത് എന്റെ സന്ധ്യ ബേബി എനിക്ക് അയച്ചു തന്നാണ് കേട്ടോ ഈ ഒരു ബാഗ്. അല്ലല്ല, കൊണ്ടു തന്നതാണ്. നല്ലൊരു എന്താ പറയണത്, നല്ലൊരു ലെഡർ ഒന്നുമല്ല, പക്ഷെ നല്ലൊരു ഫിനിഷ് കണ്ടോ. നിങ്ങൾക്ക് അതേ കണ്ടോ, ക്ലോസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു എന്തൊരു കൈൻഡ് ഓഫ് ഫിനിഷ്, നല്ലൊരു ടെക്സ്ചേർഡ് ആണ് ഇത് കണ്ടോ. ഇത് ബാക്കിലൊരു കുഞ്ഞി സിബൊക്കെ ഉണ്ട് കണ്ടോ, കുഞ്ഞൊരു കമ്പാർട്ട്മെന്റ്. ഉള്ളി തുറന്നാലും ഒന്ന് രണ്ട് കമ്പാർട്ട്മെന്റ് ഉണ്ട്. നല്ല എന്താ പറയുന്നത്, എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിപ്പോ അത് കിട്ടിയ സമയത്ത് ഒരേടക്ക് എവിടെ പോകണമെങ്കിലും ഇപ്പൊ അതായിരിക്കും ഞാൻ കൊണ്ടുപോകുന്നത്. ഇത് വെച്ചിട്ടും ഞാൻ ഇപ്പൊ പുതിയതായിട്ട് ഞാൻ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് കുറെ കമ്പാർട്ട്മെന്റ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഇത് നല്ല രസമുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾ ഇങ്ങനത്തെ ഒരു ആനുവൽ പ്രിന്റിന്റെ ഒരു ബാഗ് മേടിക്കുകയാണെങ്കിൽ, ആനുവൽ പ്രിന്റ് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ ടൈമിലും ഇന്നായിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. അപ്പോ വാങ്ങിക്കുകയാണെങ്കിലേ, നിങ്ങളൊരു പ്ലെയിൻ ബ്ലാക്കിന്റെ ഒക്കെ കൂടെ, എസ്പെഷ്യലി ഒരു വെസ്റ്റേൺ ഡ്രസ്സിലും ഒരു പ്ലെയിൻ ബ്ലാക്ക് ഒക്കെ ഇട്ടിട്ട് ഇതൊരു സ്റ്റൈൽ ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ലുക്കായിരിക്കും. അപ്പോൾ ഇതാണ് അടുത്തത്. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത്, ഇതും ഒരു എന്താണ് ബോക്സ് നിന്ന് ഗിഫ്റ്റ് കിട്ടിയതാണ്, ഷുഗർ ബോക്സ് നിന്ന്. ഇത് വേണ്ട, ഇതൊരു സിമ്പിൾ ടോട്ട് ബാഗാണ് ഈ ഒരു പ്രിന്റ് ഉള്ളത്. എന്താ ഇതിന് പറയണത്, ചെക്ക് പ്രിന്റ് ഉള്ളത്. നമ്മുടെ ഡ്രസ്സ് വേണ്ട, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാം നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൊള്ളും. ഇത് റിവേഴ്സിബിൾ ആണ്, ഉള്ളില് ഈ ഒരു സംഭവം എടുത്തിട്ട് നമുക്ക് തിരിച്ചിടുകയും ചെയ്യാം. ഓക്കെ, ഇതിനകത്ത് വേറെ ഒന്നുമില്ല കേട്ടോ, പക്ഷെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇതിനകത്ത് കൊള്ളും എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഗുണം. അപ്പോൾ ഇതാണ് അടുത്ത എന്റെ കയ്യിലുള്ള ബാഗ്. രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട് കണ്ടോ. ഇത്രയുള്ളൂ, ഒരു സിമ്പിൾ ബട്ട് എല്ലാം കൊണ്ടും ഉപയോഗപ്പെടുന്ന ബാഗാണ്. നമുക്ക് എല്ലാം കൊണ്ടു നടക്കാം. അപ്പോൾ ഇതാണ് അടുത്തത്. ഈ ഒരു ബാഗ് കണ്ടോ, ഇത് എനിക്കറിയാം ഭയങ്കര എന്താ പറയണത്, കിഡ്സിന്റെ പോലത്തെ ബാഗാണെന്ന് പറഞ്ഞു. പക്ഷെ ഞാനിത് സ്റ്റൈൽ ചെയ്ത് ഫോട്ടോ ഇട്ടപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പിക്ക് ഇട്ടപ്പോൾ ജസ്റ്റ് നമുക്കൊന്നും എന്താ പറയണത്, വലിയ ഗുണമൊന്നുമില്ല, പക്ഷെ നമുക്കൊരു ഫോട്ടോഷൂട്ടിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകുമ്പോൾ നന്നായിട്ടൊന്ന് സ്റ്റൈൽ ചെയ്യാൻ പറ്റണം. നല്ലൊരു ഭയങ്കര ഒരു ക്യൂട്ട് ലുക്കിംഗ് ബാഗാണിത്. ഓക്കെ, ഇത് നമ്മുടെ ക്ലബ് ഫാക്ടറിയിൽ നിന്ന് ഞാൻ മേടിച്ചതാണ് കേട്ടോ. ഒറ്റ കമ്പാർട്ട്മെന്റേ ഉള്ളൂ കണ്ടോ. ദാറ്റ്സ് ഇറ്റ്. ഇതിന്റെ കളറൊന്നും ഇതുവരെയും പോയിട്ടില്ല കേട്ടോ. നോർമലി ക്ലബ് ഫാക്ടറിയിൽ ഇങ്ങനത്തെ ഗോൾഡൻ ഇതൊക്കെ വാങ്ങിക്കാണെങ്കിൽ പെട്ടെന്ന് കളർ പോവില്ല, പക്ഷെ ഇത് കളർ പോയിട്ടില്ല, നന്നായിട്ട് ഇരിക്കുന്നുണ്ട്. മഞ്ഞ പോലെ തന്നെ എനിക്ക് ഇഷ്ടമുള്ള ഒരു കളറാണ് ഓറഞ്ച്. ഇത് എന്റെ സന്ധ്യ ബേബിയുടെ ഗിഫ്റ്റാണ്. ഇതൊരു സിമ്പിൾ ബാഗാണ്, വേറെ ഒന്നുമില്ല ഇതിനകത്ത്. ഇതുണ്ട്, വലിയൊരു കമ്പാർട്ട്മെന്റ് ഉണ്ട്. ഇത് ജസ്റ്റ് ഇങ്ങനെ അടയ്ക്കാം, അത്രേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു ഇത്, ഇനി വേറെ തൂക്കിയിടുന്നൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ കയ്യിൽ പിടിക്കാം, അത്രേ ഉള്ളൂ. എനിക്ക് ഈ ഒരു കളറും എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് എല്ലാ ബാഗ്സും ഇഷ്ടമാണ് എൻ്റെ കേട്ടോ. ഇതാണ് അടുത്തത്. ഭയങ്കര അത്യാവശ്യം എല്ലാ സാധനങ്ങളും കൊള്ളുന്ന നല്ലൊരു ട്രെൻഡി കളർ പീസ്, നല്ലൊരു ഒറ്റ കളർ ഡ്രസ്സിന്റെ കൂടെ ഇത് ഇടുകയാണെങ്കിൽ ഭയങ്കര ലുക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്തത്. ജസ്റ്റ് ഇങ്ങനെ പിടിക്കാം, ഇങ്ങനെ പിടിക്കാം, എങ്ങനെ വേണമെങ്കിലും പിടിക്കാം. അപ്പോൾ ഇതാണ് അടുത്ത ബാഗ്. എനിക്ക് ഈ ബോഹോ ട്രൈബൽ പ്രിന്റ് അങ്ങനത്തെ ഇതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വാലി പോയപ്പോൾ വാങ്ങിച്ചതാണ് ഈ ഒരു തുണി സഞ്ചി. എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു, കാരണം ഇതിൻ്റെ ഒരു പ്രിന്റ് നോക്കേ, നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. നമുക്കൊരു എത്നിക്
ഡ്രസ് ഒക്കെ അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്യാം. പണ്ടത്തെ തുണിസഞ്ചി, എനിക്ക് പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ എനിക്ക് തുണിസഞ്ചി ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ബാലിയിൽ ദേവി കളക്ഷൻ എന്ന് പറഞ്ഞൊരു ബാഗാണ്. ഇതിൻ്റെ തന്നെ ബാക്ക് പാക്ക് ഒക്കെ ഉണ്ടായിരുന്നു, ഞാനത് വാങ്ങിച്ചിട്ട് എൻ്റെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഗിഫ്റ്റ് കൊടുത്തായിരുന്നു. ഞാനിപ്പോൾ ഇങ്ങനത്തെയാണ് വാങ്ങിച്ചത്. ഇത് നല്ല രസമുണ്ട്, സാധാരണ ഒരു സിമ്പിൾ ബാഗാണ്, തുണിസഞ്ചി അത്രയേ ഉള്ളൂ. ഇത് നല്ല രസമുണ്ട് വേണ്ടിയിട്ട് കണ്ടോ. ഇതാണ് എൻ്റെ അടുത്ത ബാഗ്. ഇനി അടുത്ത് കാണിക്കാൻ പോണ ചേട്ടൻ വാങ്ങിച്ച ബാഗാണ്. പക്ഷെ ചേട്ടൻ്റെ അടുത്ത് നിന്ന് പതുക്കെ ഞാൻ ചൂണ്ടിയതാണത്. ഇത് ജീപ്പിന്റെ ഈ ഒരു ബാഗാണ്. ഇത് ഞങ്ങൾ മുംബൈ പോയപ്പോ ചേട്ടൻ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ട് ഞങ്ങൾ തിരിച്ച് വാങ്ങിച്ചു കഴിഞ്ഞിങ്ങോട് നടക്കുമ്പോഴാണ് നമ്മുടെ ബ്ലഷ് വിത്ത് ആശല ഐശ്വര്യ ഈ ബാഗ് കണ്ടത്. അപ്പൊ തന്നെ പറഞ്ഞു, അയ്യോ ചേച്ചി എനിക്ക് ഈ ബാഗ് വേണം, ഇത് എവിടെ നിന്ന് വാങ്ങിച്ചതെന്ന് പറഞ്ഞിട്ട് ആളും പോയി വാങ്ങിച്ചായിരുന്നു ഈ ഒരു സെയിം ബാഗ് കണ്ടോ. ക്രോസ് ബോഡിയാണിത്, ഇതിന് മെസ്സഞ്ചർ ബാഗ് എന്നാണ് ഇത്ര പറയുന്നത്. അപ്പൊ ഇത് നല്ല രസമുണ്ട് ഉണ്ടോ. ഇതും ചേട്ടൻ ഇങ്ങനെ എവിടെയെങ്കിലും ഒക്കെ ട്രാവൽ ഒക്കെ പോകുമ്പോൾ ചേട്ടനാണ് ഇത് കൂടുതൽ ഇടുന്നത്. പക്ഷെ സ്റ്റിൽ ഇപ്പൊ ഈ ഓഫ് ലൈറ്റ് ആയിട്ട് ഞാനും ഈ ബാഗ് ചൂണ്ടി ഇട്ടുകൊണ്ട് പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത ഒരു ബാഗ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് എനിക്ക് തോന്നുന്നു ഇതും ഷുഗർ ബാഗിൽ വന്ന, ഷുഗർ ബോക്സിൽ വന്നൊരു ബാഗാണ്. ജസ്റ്റ് ഒരു റൗണ്ട് ആണിത് കണ്ട, റൗണ്ട് ബാഗ് കണ്ട, സിമ്പിൾ എംബ്രോയിഡറി ഉള്ള ഒരു റൗണ്ട് ബാഗ്. ഒരിടയ്ക്ക് ഇത് ഭയങ്കര ട്രെൻഡ് ആയിരുന്നു, ആ സമയത്ത് എനിക്ക് കിട്ടിയതാണ് കേട്ടോ. ജസ്റ്റ് കണ്ട, കണ്ടിട്ടുണ്ടാവുമല്ലോ നിങ്ങളുടെ കയ്യിലൊക്കെ ഉണ്ടാവും ഇങ്ങനത്തെ ഒരു ബാഗ്. വളരെ ഒരു സിമ്പിൾ ബാഗ് കണ്ടോ, ഇങ്ങനെ തുറക്കാം, ഫുൾ തുറക്കാം, അത്രയുള്ള ഒരു സാധാരണ ബാഗ്. ഇതൊക്കെ ഞാൻ കുറെ യൂസ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ അടുത്ത ബാഗ്. ഞാൻ കാണിക്കാൻ പോകുന്നത്, എനിക്ക് യെല്ലോയും ഓറഞ്ചും പീച്ചും ഒരേപോലെ ഇഷ്ടമുള്ള കളറാണ്. അപ്പോൾ ഇത് എൻ്റെ സന്ധ്യ ബേബി കൊണ്ടുവന്ന ബാക്ക് പാക്കാണ് കണ്ടോ. എനിക്ക് പുൽക്കാടോട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നല്ലൊരു പിങ്ക് പീച്ച് ബാക്ക് പാക്കാണിത്. അതിൽ ഗോൾഡൻ കളർ പുൽക്കാടോട്ട് ഞാൻ ഉപയോഗിച്ച് മുഷിഞ്ഞിട്ട് കഴുകി എടുത്തു വെച്ചിരിക്കുന്നതാണ്. ഇത് ബാക്ക് പാക്കാണ് കണ്ടോ, രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഭയങ്കര ഒരു റിച്ച് ലുക്കിംഗ് ആണ് ഈ ഒരു ബാഗ് കണ്ടോ. ഇവിടെ ഒരു സിബ് ഉണ്ട്, പിന്നെ ഇവിടെ സാധാരണ ബാഗിൻ്റെ പോലെ തന്നെ നല്ലൊരു എന്താ പറയുക കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. ഉള്ളിൽ നല്ല പിങ്ക് ആണ് കേട്ടോ, നല്ല റിച്ച് ആയിട്ടുള്ളൊരു ബാഗാണിത് കണ്ടോ. ഇതാണ് അടുത്തത്, രസമുണ്ടല്ലേ കാണാൻ വേണ്ടി. ഇനി കാണിക്കാൻ പോകുന്നത് പിങ്കൻ സന്ധ്യാവയുടെ ഗിഫ്റ്റ് ആണ്. ഇത് ഞാൻ ഉപയോഗിച്ച് ഒരു പരിവാക്കിയ ബാഗാണ് കേട്ടോ. ഇതുണ്ടോ ഈ ഒരു സ്ക്വയർ ബാഗ്, ഞാൻ സ്ക്വയർ എന്നാണ് പറയണതെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് പെട്ടെന്ന് മുഷിയല്ലോ, ഇനി അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. പക്ഷെ ബാഗ് കാണിച്ച കൂട്ടത്തിൽ നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്തത്. ഇത് എനിക്ക് ഞാൻ കുറേ ഇഷ്ടമായതുകൊണ്ട് കുറേ യൂസ് ചെയ്തൊരു ബാഗ് കണ്ടോ. അടുത്തത് ഞാൻ ഈ ബാഗ് എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചാണ് ഈ ബാഗ് എവിടെ നിന്നാണെന്ന്. ഇത് നമ്മുടെ ബ്രോഡ് വേയിൽ ഒരു ഞാൻ നോക്കുമ്പോൾ ഒരു ചേട്ടൻ നിലത്തിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞാൻ 500 രൂപ കൊടുത്തിട്ട് ഒരു 2 വർഷം മുമ്പ് എന്തോ മേടിച്ചതാണ്. സിമ്പിൾ ഒരു ബാഗാണ്, പക്ഷേ നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഒരു ഡ്രസ്സിൻ്റെ ഇതിൻ്റെയും ഞാൻ ഫോട്ടോഷോപ്പിന് പിക്ക് ഇട്ടപ്പോൾ എല്ലാവരും ചോദിച്ചതാണ് ഇത് എവിടെ നിന്നാണെന്നുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ കയ്യിലുള്ള അടുത്ത ബാഗ്. ഇത് ഞാൻ സൂക്ഷിച്ച് വെച്ചേക്കാണ് കേട്ടോ, ഫ്രണ്ടിൽ കണ്ടോ ഈ ഒരു ചിപ്പിയുടെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട്, ഫ്രണ്ടും ബാക്കും ഒരേപോലെ തന്നെയാണ് ഈ ഒരു ബാഗ് കണ്ടോ. അപ്പോൾ ഇങ്ങനത്തെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോളൂ കേട്ടോ, ഭയങ്കര യൂസ്ഫുൾ ആണിത്, ഭയങ്കര സ്റ്റൈലിഷ് ആണ്. ഇതാണ് അടുത്തത് കണ്ടോ, ഭയങ്കര ഭംഗിയാന്നേ. ഇതിങ്ങനെ ഇട്ടിട്ട് പോകുമ്പോൾ കാണാൻ നമ്മുടെ ടോട്ടൽ ലുക്ക് ബാഗിലേക്ക് അങ്ങോട്ട് മാറും. നമ്മൾ അധികം ഡ്രസ്സൊന്നും ചെയ്തില്ലെങ്കിൽ ഈ ഒരു ബാഗ് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ എല്ലാവരും ബാഗിലേക്ക് ആയിരിക്കും നോക്കണം, നമ്മൾ ആരും അധികം നോക്കില്ല. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ ബാഗാണ് എൻ്റെ ഇപ്പം ഞാൻ എടുത്തേക്കുന്നതിൽ എൻ്റെ കയ്യിലുള്ള ലാസ്റ്റ് ബാഗാണ്. ഇത് നോക്ക്, ഇത് കണ്ടോ, ഇത് എന്ത് ക്യൂട്ട് ക്യൂട്ട് ബാഗാന്നൊക്കെ ഫോക്കസ് ചെയ്യൂ ക്യാമറ കണ്ട. ട്രൈബൽ പ്രിന്റ്, ഇത് ബാംഗ്ലൂർ എന്ന് പറഞ്ഞ ഒരു സൈറ്റിൽ നിന്ന് എനിക്ക് അയച്ചു തന്നതാണ്. ഇപ്പൊ അതെന്തായാലും എടുക്കാൻ നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ല, പക്ഷെ ഭയങ്കര വിലയായിരുന്നു, 2500 എന്തോ ആണ് കേട്ടോ ഈ ബാഗിന്റെ വില. അത്രയൊന്നും ഇല്ല, പക്ഷെ ഇതിന്റെ ഒരു പ്രിന്റും അതിന്റെ ഒരു ക്വാളിറ്റിയും എല്ലാം കൊണ്ടും എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ ഒരു ഗ്രീൻ ഭയങ്കര ചെറിയ ബാഗാണ് കണ്ടോ, കുഞ്ഞു ബാഗാണ് ഇത്. ബാക്ക് പാക്കാണ് കേട്ടോ കണ്ടോ, എന്ത് രസമാണ് നോക്കി, ഇങ്ങനെ പിടിക്കുകയും ചെയ്യാം, ബാക്ക് പാക്കായിട്ട് ഇടുകയും ചെയ്യാം. നോക്ക്, ഇതിനെപ്പറ്റി പറഞ്ഞാൽ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇതിനെപ്പറ്റി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. അത്രയും എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു ബാഗ് കണ്ടോ. ഇപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് കളർ വന്നത് കണ്ടോ, ഭയങ്കര ബ്യൂട്ടിഫുൾ അല്ലേ. ട്രൈബൽ പ്രിന്റ്, നല്ല ഭംഗിയുള്ള ഒരു കുഞ്ഞി ബാക്ക് പാക്ക്, അത്രയാണല്ലോ ഈ ഒരു ബാഗ്. ഇത് ഞാനിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്, എവിടെയെങ്കിലുമൊക്കെ ഭയങ്കര സ്റ്റൈൽ ഇട്ടുകൊണ്ട് പോകുമ്പോൾ പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എൻ്റെ ഒരു ബാഗ് കൂടി ഉണ്ട്, ബ്ലാക്ക് ബാക്ക് പാക്ക്. അത് നന്നാക്കും കൊടുത്തിരിക്കുകയാണ് സിബ് പോയിട്ട്, അതും എൻ്റെ ഒരു ഫേവറേറ്റ് ആണ്, അത് ഞാൻ മാക്സിമം വാങ്ങിച്ചതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എന്താണ് എൻ്റെ കയ്യിൽ ഇപ്പം ഉള്ള ബാഗിൻ്റെ ഒരു കളക്ഷൻ, വളരെ കുറച്ചേ ഉള്ളൂ ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണും വരെ, ഈ വീഡിയോ നിങ്ങൾ എൻജോയ് ചെയ്തതെന്ന് വിചാരിക്കുന്നു, അടിപൊളി വീഡിയോ ആയിട്ട് കാണും വരെ, സ്റ്റേ ഹെൽത്തി, ബ്യൂട്ടിഫുൾ ആൻഡ് ബി കോൺഫിഡൻറ്റ്. ബൈ.